ഇന്ന് വളരെ സിമ്പിളായിട്ടുള്ള റെസിപ്പിയുമായിട്ടാണ് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നമ്മുടെ മക്കളൊക്കെ സ്കൂൾ വിട്ട് വരുമ്പോൾ അവർക്ക് വളരെ സിമ്പിളായിട്ട് വളരെ പെട്ടെന്ന് നമുക്ക് റെഡിയാക്കി കൊടുക്കാൻ പറ്റിയിട്ടുള്ള ഒരു ബ്രെഡ് പിസ്സയുടെ റെസിപ്പിയുമായിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. അപ്പോൾ ഒരു പാൻ എടുത്തിട്ടുണ്ട്, അതിലേക്ക് ഒരു പീസ് ബട്ടർ വെച്ചിട്ട് ഒന്ന് മെൽറ്റാക്കി എടുത്തിട്ട് അതിൻ്റെ മുകളിലായിട്ട് ഒരു ബ്രെഡ് വെച്ച് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ മുകളിൽ പിസ്സ സോസ് ഒന്ന് തേച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി കുറച്ച് വെജിറ്റബിൾസ് ആണ്, ക്യാപ്സിക്കവും സവാളയും ചെറുതായിട്ട് കട്ട് ചെയ്തത് കൂടി അതിൻ്റെ മുകളിലായിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിൻ്റെ മുകളിലായിട്ട് ഫ്രൈ ചെയ്ത് വെച്ചിട്ടുള്ള ചിക്കനാണ് ഇട്ട് കൊടുക്കുന്നത്. ചെറിയ പീസാക്കിയിട്ട് ഫ്രൈ ചെയ്തെടുത്തതാണ്. അപ്പോൾ ആ ചിക്കനും കൂടി അതിൻ്റെ മുകളിലായിട്ടൊന്ന് ഇട്ട് കൊടുത്തതിന് ശേഷം കുറച്ച് ഗ്രേറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള ചീസ് കൂടി ഇട്ട് കൊടുക്കുകയാണ്. മൊസറല്ല ചീസ് ചെറുതായിട്ട് ഗ്രേറ്റ് ചെയ്ത് വെച്ചതാണ്. അതുകൂടി ഇതിൻ്റെ മുകളിലേക്ക് ഇട്ടിട്ട് ഇതൊന്ന് അടച്ച് വെച്ച് ഒരു 2 മിനിറ്റ് ലോ ഫ്ലെയിമിൽ ഇട്ടിട്ടൊന്ന് വേവിച്ചെടുക്കുക. ഇത്രയേ ഉള്ളൂ. വളരെ സിമ്പിളായിട്ടുള്ള ബ്രെഡ് പിസ്സ റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ.